ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ ടെററ്റ് എക്സ്പെഡിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് 72 hours ഓഫ് നമ്മുടെ ലവ്, അല്ലെങ്കിൽ നെക്സ്റ്റ് ആക്ഷൻ, അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടോ, ഈ ഒരു നെക്സ്റ്റ് 72 hours നമ്മുടെ ആ ഒരു ലവിൻ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അടുത്ത ആക്ഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പം നമുക്ക് 72 hours നെക്സ്റ്റ് ആക്ഷൻ നമ്മുടെ ലവ് ലൈഫിൽ നോക്കാം. അപ്പം നമുക്ക് നോക്കാം കാർഡ്സ് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന്. നിങ്ങൾ ആ പേഴ്സണെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുക, എന്നിട്ട് ആ പേഴ്സൻ്റെ എനർജി വൈബ്രേഷൻസ് നിങ്ങൾ അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങൾ കാണുക. ഓക്കെ, 72 hours നമ്മൾ കാണുമ്പോൾ എപ്പോഴും നമ്മളങ്ങനെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടാൽ ചിലപ്പോൾ നമുക്ക് ഫീല് പോലും ആകില്ല നമ്മുടേതാണെന്ന്. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമോ, എത്രത്തോളം മെഡിറ്റേറ്റ് ചെയ്തിരിക്കുമോ, എത്രത്തോളം ആ വ്യക്തിയുടെ എനർജി നമ്മൾ നമ്മുടെ മൈൻഡിൽ കൊണ്ടുവരികയോ ഒക്കെ ചെയ്യുമ്പോഴാണ്, ഓക്കെ, കൊണ്ടുവരുമ്പോഴൊക്കെയാണ് നമുക്ക് റെസൊണേറ്റ് കൂടുതൽ ആണോ അല്ലയോ എന്ന് മനസ്സിലാകുക. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നോ കോൺടാക്റ്റ് ആണോ അല്ലയോ, എന്തിരുന്നാലും നിങ്ങൾ തമ്മിൽ വളരെ നല്ല പാർട്ട്ണർഷിപ്പാണ്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് നിങ്ങൾ കോൺടാക്റ്റിലായിരുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ നല്ല പാർട്ട്ണർഷിപ്പായിരുന്നു എന്നതാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈവൻ ചിലപ്പോൾ നോ കോൺടാക്ട് ആയി, പക്ഷെ ഫ്രണ്ട്ഷിപ്പായി ഇപ്പോൾ, അല്ലെങ്കിൽ ഈവൻ നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ ഫ്രണ്ടെങ്കിലും ആയെങ്കിൽ ഈവൻ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു മിറാക്കിൾ യൂണിവേഴ്സ് കാണിച്ചിരുന്നെങ്കിൽ, എനിക്കൊരു എങ്ങനെയെങ്കിലും ഒരു ഹിൻ്റ് തന്നിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള തോട്ടാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. ഓക്കെ, ആകെ നിങ്ങൾ ഡിപ്രസ്ഡ് ആയിരിക്കാം. അപ്പോൾ മേ ബി നോ കോൺടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങൾ ഓരോരുത്തരും ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടാവാം. ഓക്കെ, തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് എല്ലാവർക്കും ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമുക്കിവിടെ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാണിച്ചാൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. പക്ഷേ നിങ്ങൾ ഇത് കാണുക, കണ്ടിട്ട് 70% നിങ്ങൾക്ക് ഓക്കെ ആവുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ റീഡിംഗ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് പോലെ തന്നെ കിട്ടിയ ഇഫക്റ്റ് ആണെന്ന് പറയാം. അല്ല, നിങ്ങൾക്ക് 20% ഒക്കെ റെസൊണേറ്റ് ആകുന്നുള്ളെങ്കിൽ റെസൊണേറ്റ് ആകുന്ന പാട്ട് മാത്രം എടുക്കുക, ബാക്കി ലീവ് ചെയ്യുക. ഓക്കെ, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. ഓക്കെ, ജസ്റ്റിസ്. ഓക്കെ, നിങ്ങൾ, എനിക്ക് തോന്നുന്നു സർട്ടൻ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അതെ, നിങ്ങൾ ലിറ്റിൽ ബിറ്റ് നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് എന്ന ഒരു കാര്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോ ക്ലാരിറ്റി കിട്ടുന്നില്ലാത്ത ആ ഒരു അവസ്ഥ, അതായത് നിങ്ങൾ എത്ര ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് മെസ്സേജ് തരുന്നില്ല, ക്ലാരിറ്റിയും കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ് നിങ്ങളുടേത്. ഓക്കെ, ദ ഹെറഫൻ്റ് ആണ് നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളോ ഈ വ്യക്തിയോ കൺഫ്യൂസ്ഡ് ആണ്, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നാളെ എന്താകും എന്ന് അറിയില്ല, അതുപോലെ എന്തോ കാര്യത്തിന് സ്റ്റക്കാണ്, ക്ലാരിറ്റി കുറവാണ്, കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂ തന്നെയാണ് ഇവിടെ മേജർ ആയിട്ടുള്ള ആ ഒരു ഇഷ്യൂ എന്നാണ് കാണുന്നത്. മേ ബി അവർ നിങ്ങളെ ക്രഷായിട്ടായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ക്രഷായിട്ടായിരിക്കും കാണുന്നത്. എങ്ങനെ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലവ് ലൈഫിൽ മിണ്ടണം എന്നറിയില്ലാത്ത ഒരവസ്ഥ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ്, ഈ വ്യക്തിക്കും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്കറിയാം. പക്ഷേ ഈ വ്യക്തി അങ്ങോട്ട് ക്ലാരിറ്റി തരുന്നില്ല, ഈ പിടിച്ചാൽ പിടിതരാത്ത ഒരാളുടെ അവസ്ഥ പോലെയാണ് ഈ വ്യക്തി കാണിക്കുന്നത്. ഓക്കെ, ചില സമയങ്ങളിൽ നിങ്ങളോട് ഭയങ്കര റൂഡായിട്ട് പെരുമാറാറുണ്ട്, ചില സമയങ്ങളിൽ ഈ വ്യക്തി തന്നെ പറയാം നമുക്ക് ഫ്രണ്ട്സ് ആയിരിക്കാമെന്ന്. പക്ഷെ നിങ്ങൾക്കറിയാം ഈ വ്യക്തിക്ക് മാനസികമായിട്ട് നിങ്ങളോട് ഒത്തിരി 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 അടുപ്പമുണ്ട് എന്ന് ഈ വ്യക്തിക്ക് അറിയാം. ഓക്കെ, പിന്നെ എനിക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത് ലവ് കണക്ഷൻ പറ്റില്ല എന്ന് എപ്പോഴും ഈ വ്യക്തി എക്സ്ക്യൂസ് പറയുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറയുന്നു. അത് അല്ലെങ്കിൽ ഈ വ്യക്തി പറയുമ്പോൾ എനിക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അതിൻ്റെ കൂടെ നിങ്ങളെയും കൂടി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന രീതിയിലും ഈ വ്യക്തി സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് ഇവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഇപ്പൊ നോ കോണ്ടാക്ടിനായിട്ട് നിങ്ങൾ പലരും മാനിഫെസ്റ്റ് ചെയ്താലോ, മാനിഫെസ്റ്റേഷൻ ഇഫക്റ്റീവ് ആകുമോ എന്ന രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് പാസ്റ്റും നല്ല നൈസ് ആയിരുന്നില്ല, അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള പ്രസന്റ് പാർട്ട്ണറും അത്ര വലിയ സുഖത്തിലല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത് റിലേഷൻഷിപ്പിനെ. അതുകൊണ്ടുള്ള വിഷമം ഭയങ്കരമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ അവർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളോട് ഫ്രണ്ടായിരിക്കാനാണ് ലവറായിരിക്കുന്നതിനേക്കാളും താല്പര്യം. അതുപോലെ നിങ്ങളടുത്ത് ഫ്ലേർട്ട് ചെയ്യാനാണ് അവർക്ക് താല്പര്യം. പക്ഷെ സീരിയസ് കമ്മിറ്റ്മെന്റ് മീൻസ് ഇപ്പോ, അതായത് അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതല്ല, പക്ഷെ ഇപ്പോൾ അവർ സീരിയസ് ആയിട്ട് കമ്മിറ്റ്മെന്റ് അവർക്ക് ഇഷ്ടമല്ലാതെ ആ ഒരു രീതിയാണ് കാണുന്നത്. ഓക്കെ, എന്ന് വെച്ചാല് അവർക്ക് നിങ്ങളെ വേണം എന്നാ നിങ്ങൾ വേണ്ട, വേണം എന്നാ വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പാർട്ട്ണർ നിൽക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷെ നിങ്ങളാണെങ്കിലോ രാത്രി കാലങ്ങളിൽ അവരെ കുറിച്ച് ചിന്തിച്ച് വെറുതെ മൂഡ് ഓഫായി കരഞ്ഞ് കുളവാക്കി ആണ് നടക്കുന്നത്. ഇവരെന്താ തിരിച്ചു വരാതെ, എന്തിനാ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ, അതുകൊണ്ടാണോ ഇനി ഇവർ പോയത് എന്ന രീതിയിൽ നിങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സണുമായിട്ടുള്ള ഫാമിലി ലൈഫ് വരെ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞു, മേ ബി നിങ്ങളുടെ കിഡ്സിനെ കുറിച്ച് നിങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞു, അങ്ങനെ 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 നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് ഫാമിലി ഉണ്ടാക്കണമെന്ന് അല്ലെങ്കിൽ ഫോർ എവർ റിലേഷൻഷിപ്പ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഈ സത്യം പറയാം, ഈ കാര്യത്തിൽ ഡൗട്ടിങ് ആണ് എനിക്ക് കാണുന്നത്. കാരണം എന്തായാലും 100% ആയിട്ടും ഈ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്ന് എനിക്കിവിടെ കാണുന്നില്ല. കാരണം ഇപ്പോൾ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കെയർലെസ് ആയിട്ട് എടുക്കുന്ന ഒരു, അതായത് വേണമെങ്കിൽ അയാൾക്ക് സീരിയസ് ആയിട്ട് എടുക്കാമായിരുന്നു. അയാളുടെ മുന്നിൽ അയാൾ തന്നെ വെറുതെ അനാവശ്യമായിട്ട് ഓപ്ഷൻസ് കൊണ്ടിട്ടിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല, അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ മാനിഫെസ്റ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, മേ ബി അതിനൊരു ഫലം ഉണ്ടാവുന്നില്ല. ഓക്കെ, ഇപ്പം മനസ്സിലാക്കുക, നമ്മൾ ഇനി മാനിഫെസ്റ്റ് ചെയ്താലും ഈ വ്യക്തിക്ക് നമ്മളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട് സ്നേഹമില്ല എങ്കിൽ അട്രാക്ട് ആവുമോ? ടെലികമ്മ്യൂണിക്കേഷൻ പോലും ഈവൻ നടക്കില്ല അല്ലേ. അപ്പം നമ്മൾ എത്ര തന്നെ കുത്തിയിരുന്ന് മാനിഫെസ്റ്റ് ചെയ്തിട്ടും ചിലപ്പോൾ ഫലം ഉണ്ടാവില്ല. ഓക്കെ, അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമായിരിക്കില്ല, നിങ്ങൾ അവർക്ക് നിങ്ങളോട് സ്നേഹം അത്ര ആ ഒരു ഇന്നർ ഡെപ്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നില്ലാത്ത ഒരു കണ്ടീഷൻ, നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ഇല്ല, 2 സെക്കൻഡ് നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ച് കഴിയും, മീൻസ് മാനിഫെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ ചിന്തകളായിരിക്കും, നടക്കൂ ഇല്ലേ, ഒരു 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 ബിന്ദുവിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാത്ത ആ ഒരു അവസ്ഥയാണെങ്കിലും മാനിഫെസ്റ്റേഷൻ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ചെയ്തു എന്ന് പറഞ്ഞാലും വീക്കായിരിക്കും. അതുപോലെ തന്നെ സ്പിരിച്വലി നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുകയും അതിൻ്റെ ശരിയായ ഔട്ട്കം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ഒക്കെ പറ്റും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഒരു കോമൺ അർത്ഥമായിരിക്കില്ല ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സിന്. നമ്മുടെ സാഹചര്യവുമായി വെച്ചിട്ട് ഏഞ്ചൽസ് നമ്മളോട് എന്താ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട് മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള ആ ഒരു സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മനഃപൂർവ്വം നിങ്ങളുടെ പാർട്ട്ണർ ലോങ് ഡിസ്റ്റൻസ്, അതായത് നിങ്ങളടുത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ആ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാവുന്നത് ഈ വ്യക്തിയുടെ പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈവൻ ഈ വ്യക്തി ഭയങ്കരമായിട്ട് പാസ്റ്റിലെ ഹേർട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റും ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ഓക്കെ, ഈ ഒരു പ്രസന്റ് മനോഹരമാക്കിയത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ട് തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ വർക്ക് ചെയ്തിരുന്നു. നിങ്ങൾക്ക് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് വലിയ ആ ഒരു സീക്രട്ട് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല, മീൻസ് അങ്ങനത്തെ തടസ്സങ്ങളൊന്നും ഇതിനകത്ത് കാണുന്നില്ല. ഈ വ്യക്തി നിങ്ങൾക്ക് പിടിതരാതെ ഓടി എങ്ങനെയെങ്കിലുമൊക്കെ ഓടിക്കളയണം എന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ഈ പേഴ്സൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉപകരിക്കുന്ന പേഴ്സണാണ്. അത്ര മോശപ്പെട്ട ആളൊന്നുമല്ല, നല്ല മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനും മറ്റുള്ളവർക്ക് നല്ലത് വരാനുമായിട്ട് ആശിക്കുന്ന വ്യക്തിയാണ്. കുറച്ച് ഇമ്മച്ചുവർ അല്ല, നല്ല നമ്മളായിരിക്കും ഇമ്മച്ചുവർ. ഇദ്ദേഹം എന്ന് പറയുന്നത് ഇത്ര മെച്യൂരിറ്റി ഉള്ള ആളാണ്. അതുപോലെ തന്നെ മോട്ടിവേഷൻ, ഓക്കെ, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷെ സ്വന്തം ജീവിതത്തിൽ പേടി ഉള്ള ആളാണ്. അതായത് എല്ലാവരെയും
അതായത് വാക്കാൽ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയാലോ, പക്ഷെ ജീവിതത്തിൽ വന്ന് അത് ആപ്ലിക്കബിൾ ആക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇപ്പോൾ നമുക്ക് അതിനുള്ള കഴിവില്ലെന്ന്. ഈവൻ എനിക്ക് പോലുമായിരിക്കാം, ഞാനും നിങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടല്ലേ, പക്ഷെ എൻ്റെ സിറ്റുവേഷനിൽ ചിലപ്പോൾ എന്നെ ഹോൾഡ് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ എന്നെ താങ്ങുന്നത് അല്ലെങ്കിൽ എന്നെ പിടിച്ചു നിർത്തുന്നത് ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആയിരിക്കാം. ഓക്കെ, അതുപോലെ നമ്മളെല്ലാവരും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും ചില സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നും വരാം. ഓക്കെ, നിങ്ങൾ തമ്മിൽ എനിക്ക് തോന്നുന്നു 20% എന്നെ കാണുന്ന ആൾക്കാർ തമ്മിൽ സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. നിങ്ങളുടെ പേഴ്സണൽ, അതായത് ഇവിടെ എനിക്കൊരു 10% നിങ്ങളുടെ പേഴ്സണൽ തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും, ആ 10%ലുള്ളിൽ ഞാൻ തന്നെയാണ് എന്ന രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളിങ്ങനെ പറഞ്ഞ് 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 വരില്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ പോസിറ്റീവ്, അതായത് ഇപ്പോൾ ഈവൻ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ പോസിറ്റിവിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് ഈ റീഡിങ് എൻ്റെ റീഡിങ് ആണ്, എനിക്ക് പോസിറ്റീവ് ആണ് എന്ന രീതിയിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് പോകും. ഇവൻ അതും മാനിഫെസ്റ്റേഷൻ ആണ്. ഓക്കെ, കാരണം ഒത്തിരി ആൾക്കാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ടെറക്ട് റീഡിങ് കാണുന്നവർ ലൈഫിൽ കുറച്ചും കൂടി പോസിറ്റീവ് ആണ്, എന്ത് കാര്യവും നേരിടാൻ അവർക്ക് സിമ്പിളാണ്. ബിക്കോസ് അവര് വേറൊരു മെച്ചുവർ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്, കാരണം ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് അവർക്കറിയാം, എങ്ങനെയൊക്കെ ആയിരിക്കാം മാനേജ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. കാരണം എന്തറിയോ, ഈവൻ നമ്മുടെ സിറ്റുവേഷനെ കുറിച്ച് മാത്രമല്ല നമ്മൾ എന്നും ടെറ്റിലൂടെ കേൾക്കുന്നത്, നമ്മൾ എപ്പോഴും ജനറൽ റീഡിങ്ങിനാണ് കാത് കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നം, അതെങ്ങനെയായിരിക്കും അവർ റിസോൾവ് ചെയ്യുക എന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പഠിക്കുന്നുണ്ട് ടെറ്റ് റീഡിങ് കാണുമ്പോൾ. അല്ലാതെ നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ല, പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ കാര്യങ്ങൾ ഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ റൈറ്റ് ആക്ഷനും റൈറ്റ് ഡിസിഷനും ആയിരിക്കും എടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടുണ്ട്, പേഴ്സണലി അവരെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർ പോസിറ്റീവായി തുടങ്ങി, അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ ഡിസിഷൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത്. ഒത്തിരി സന്തോഷം അങ്ങനെയുള്ള കാര്യം കേൾക്കുമ്പോൾ. താങ്ക് യു സോ മച്ച്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും താങ്ക് യു സോ മച്ച്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ മാരീഡ് ആണെങ്കിൽ റീകൺസിലേഷൻ പോസിബിൾ ആകുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. കാരണം ഈ പേഴ്സണ് മേ ബി റെസ്പോൺസിബിലിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം. ഓക്കെ, പിന്നെ എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങൾ അങ്ങോട്ട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പാഠം പഠിച്ചിട്ട് വരട്ടെ, ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നോളൂ എന്ന രീതിയിലുള്ള ആ ഒരു തോന്നൽ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റാണോ എന്നെനിക്കറിയില്ല, പക്ഷെ എനിക്ക് എങ്ങനെ ഫീൽ ചെയ്തുകൂടെ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെയും പറയുന്നു എല്ലാവർക്കും റെസണേറ്റ് ആവില്ല, ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, പക്ഷെ എനിക്കിവിടെ മനസ്സിലാവുന്നത് ഇപ്പം നമുക്ക് എത്ര തന്നെ ലെസൺസ് നമ്മളെ യൂണിവേഴ്സ് പഠിപ്പിച്ചാലും ഈ ലെസൺ ഒക്കെ നമുക്ക് വളരാൻ, നമുക്ക് നാളേക്ക് നല്ല ഡിസിഷൻ എടുക്കാൻ ഒക്കെ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഒരു കുഞ്ഞ് നടക്കുന്നു അല്ലേ, അത് വിഴുന്ന് വിഴുന്ന് വിഴുന്നേ പ്രോപ്പറായിട്ട് നടക്കാൻ പഠിക്കുള്ളൂ അല്ലേ. അതുപോലെ നമ്മുടെ എല്ലാ സാഹചര്യത്തിലും പലപ്പോഴും നമ്മൾ വീഴും, വിഴുന്ന് വിഴുന്നിട്ടേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അതാണ് സത്യം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് മെച്ചോർ ഒക്കെയാണ്. ഈ പേഴ്സണ് ആത്മാർത്ഥമായിട്ട് ട്രൂ ഫീലിങ്സ് പറഞ്ഞാല്, അതായത് നിങ്ങളെ കുറിച്ച് ഈ പേഴ്സൺ ഇപ്പൊ ഓർക്കുന്നുണ്ട്. ഓക്കെ, ഈ ചുമ്മാ കള്ളത്തരം പറഞ്ഞ് മാറി നിൽക്കുകയാണ്, ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ശരിക്കും ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തിരിച്ച് നിങ്ങളെ കിട്ടുകയാണെങ്കിൽ ഇവർ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും, പക്ഷെ റിസ്ക് എടുക്കാൻ മേല, അങ്ങനെയാണ് ഇവരുടെ ആ ഒരു രീതിയായിട്ട് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവരില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് നിങ്ങളുടെ ഗ്രോത്തിൻ്റെയും ട്രാൻസ്ഫോർമേഷൻ്റെയും ഒരു ഭാഗവുമാണ്, നിങ്ങളെ ശക്തിപ്പെടുത്താനുള്ള ആ ഒരു പരീക്ഷണങ്ങളാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് മേ ബി സ്പിരിച്വലി അവേക്കൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കണിങ്ങിൽ കയറാനുള്ള സാധ്യതയുണ്ട്. ബിക്കോസ് ഈ വ്യക്തിയുടെ ഗോൾസ് ഒക്കെ ഈ വ്യക്തി സാക്രിഫൈസ് ചെയ്ത് തുടങ്ങി എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും വലിയ ഗോൾ ചിലപ്പോൾ നിങ്ങളായിരുന്നായിരിക്കാം, ഈ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി സാക്രിഫൈസ് ചെയ്തതും സറണ്ടർ ചെയ്തതുമായിരിക്കാം മേ ബി. അതുപോലെ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ, മിക്ക പാർട്ട്ണറും സോൾ പർപ്പസ് തേടി പോകാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ വന്നത് മേ ബി ചിലപ്പോൾ നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണ് എന്ന് നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒട്ടും സ്നേഹമില്ല എന്നല്ല ഞാൻ പറയുന്നത്, അട്രാക്ഷൻ ഉണ്ട്. ഈ വ്യക്തിക്ക് മാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ള പല ആൾക്കാർക്കും നിങ്ങളോട് അട്രാക്ഷൻ ഉണ്ട്, അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് എന്താണെന്നറിയില്ല, സീക്രറ്റ്ലി നമ്മുടെ റിലേഷൻഷിപ്പ് വയ്ക്കാനാണ് അവർക്ക് താല്പര്യം.
നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഈ വ്യക്തിക്ക് സന്തോഷം തന്നെയാണ് വരുന്നത്, പക്ഷെ ഈ വ്യക്തി അത് പുറമെ എക്സ്പ്രസ് ചെയ്യാറില്ല എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കറണ്ട് എനർജിയിൽ കമ്മിറ്റ്മെന്റിനെ കുറിച്ചോ മാരേജിനെ കുറിച്ചോ ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു പുറത്ത് എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ താല്പര്യമുള്ളതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഈ വ്യക്തി ആക്റ്റീവായി തുടങ്ങുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. വേറെ ഒരു കമ്മിറ്റ്മെന്റ് ഇതുവരെ തേർഡ് പാർട്ടി ഉണ്ടെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു, എന്നാലും കുറച്ച് പേർക്കെങ്കിലും വേറെ കമ്മിറ്റ്മെന്റുകൾ ഇവിടെ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളുടെ അടുത്തു നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിയുടെ പേർപ്പസിലേക്ക് ഈ വ്യക്തി മുന്നോട്ട് നീങ്ങുകയാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. യൂണിവേഴ്സും അയാളും തമ്മിലുള്ള ആ ഒരു ഡീല് ഉറപ്പിക്കാൻ ശ്രമിക്കുകയായിരിക്കാം മേ ബി ആള്. നിങ്ങളെ വിളിക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തി റിയാക്ട് ചെയ്തേക്കാം, മേ ബി നിങ്ങളുടെ ആ ഒരു വിളിക്കാനുള്ള അവസരം ബ്ലോക്ക്ഡ് ആയിരിക്കാം. പക്ഷേ എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നറിയോ, നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സമയം കിട്ടുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം മാറ്റാൻ കഴിയുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾ തമ്മിൽ ശരിക്കും നല്ലൊരു കണക്ഷൻ ഉണ്ട്, ഈവൻ മേ ബി സോൾമേറ്റ്സ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇവിടെ ഈ വ്യക്തി റെസ്പോൺസിബിലിറ്റി നോടി വിളിക്കുന്ന ചില ആൾക്കാരില്ലേ, അതാണ് പ്രശ്നം. ഈവൻ ഈ വ്യക്തി മാരീഡ് ആണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ഇവർക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ സോൾ കണക്ഷൻ ഉണ്ടെന്ന് തന്നെയാണ്, അല്ലാതെ വെറുതെ ഒരു കണക്ഷൻ അല്ല എന്നതാണ്. അതുപോലെ ഈ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു, നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കര എക്സ്പെക്ടേഷൻ കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒത്തിരി എക്സ്പെക്ടേഷൻ കൂടുതലുള്ള പാർട്ട്ണർ ആണെങ്കിലും നമ്മളിൽ സംതൃപ്തി വരാതെ തേർഡ് പാർട്ടിയെ തേടി പോകുന്ന ആ ഒരു അവസ്ഥയൊക്കെ കാണും. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പാർട്ട്ണർ തിരിച്ചു വരികയാണെങ്കിൽ ഈ വ്യക്തിയുടെ എക്സ്പെക്ടേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ ശാലീന സുന്ദരികളെയായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ശാലീനമായി നടക്കുന്ന ആൺകുട്ടികളെയായിരിക്കാം ചിലപ്പോൾ, അങ്ങനെയുള്ള കാറ്റഗറിയിൽ ഇഷ്ടപ്പെടുന്നതായിരിക്കാം. എന്തായാലും ചട്ടക്കൂടുകൾക്കകത്ത് നിൽക്കുന്ന മനുഷ്യരെയാണ് നമ്മുടെ ഈ പേഴ്സൺ ഇഷ്ടം. അങ്ങനത്തെ വ്യക്തികളെയാണ് ഈ പേഴ്സണ് കല്യാണം കഴിക്കാൻ താല്പര്യം, ഫാമിലി ഉണ്ടാക്കാൻ താല്പര്യം. എല്ലാത്തിലും ഇദ്ദേഹത്തിന് സ്റ്റെബിലിറ്റി വേണം. നിങ്ങൾ ഡീൽ ചെയ്യുന്ന പേഴ്സൺ ചിലപ്പോൾ എക്സ്ട്രാ ക്രിയേറ്റീവ് ആയിരിക്കും. ഡീൽ ചെയ്യുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മജിഷ്യൻ, ലൈക്ക് എ മജിഷ്യൻ ആണ്. അതായത് എല്ലായിടത്തും ഓടിപ്പറന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആ ഒരു മനുഷ്യൻ എന്നാണ് പറയുന്നത്. അതുപോലെ ചില ആൾക്കാർക്ക് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങളുടെ പാർട്ട്ണറിന് കൂടുതലായിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മേ ബി അവർ നിങ്ങളെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഫോഴ്സ് ചെയ്യുന്നുണ്ടാവാം, മേ ബി അതുകൊണ്ടായിരിക്കാം, അതിന് നിങ്ങൾ മുന്നോട്ട് വഴങ്ങാത്തത് കൊണ്ടായിരിക്കാം മേ ബി നിങ്ങൾ തമ്മിൽ നോ കോൺടാക്ട് ആയത്. ഈ കാര്യവും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളെ ഇമ്പോസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കണക്ഷനെ തിരിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് വിളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ബിക്കോസ് നമ്മുടെ സോളിനെ, നമ്മുടെ മനസ്സിനെ സ്നേഹിക്കുന്ന ആളെയാണ് നമുക്ക് വേണ്ടത്. ശരീരത്തെ സ്നേഹിക്കുന്ന ആളെയല്ല സ്നേഹിക്കേണ്ടത്. കാരണം ശരീരത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് അതിനു വേണ്ടി വഴങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒട്ടുമിക്കതും ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു എന്താണ് ഫിസിക്കൽ പ്ലഷറിനാണ് ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുള്ളത് എങ്കിൽ ഒഫ്കോഴ്സ് ആ വ്യക്തി കളഞ്ഞിട്ട് പോകുമ്പോൾ നിങ്ങൾ കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ബിക്കോസ് കുറേയൊക്കെ നിങ്ങളെ ആ ഒരു പാർട്ട്ണറിന് അങ്ങനെയുള്ളൊരു ഫിസിക്കൽ അട്രാക്ഷൻ ആണ് എന്നതാണ് കാണുന്നത്. മേ ബി അത് കിട്ടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്തു കൊടുക്കാത്തതിൻ്റെ ആ ഒരു വാശിയാണ് നിങ്ങളുടെ പാർട്ട്ണറിനോ കോൺടാക്റ്റിലിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള അതിലൊന്നും പോകാതിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും ബ്ലെസ്സിങ്സ് ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, രണ്ട് കാർഡ്സ് മറിഞ്ഞു, നോക്കാം. ഓക്കെ, നിങ്ങൾക്കൊരു ഹെൽത്തി ചേഞ്ച് വരാൻ പോകുന്നു. നിങ്ങളുടെ ഹൗസ് ഹോൾഡ് സിറ്റുവേഷൻ മാറാൻ പോവുകയാണ്. മേ ബി നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മാറ്റം വരാൻ പോവുകയാണ് എന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഹാർട്ടിലെ റൊമാൻറ്റിക് സ്ട്രിങ്സ് വർക്ക് ചെയ്യാൻ തുടങ്ങി. യൂണിവേഴ്സുമായിട്ട് ഗ്രേറ്റ് ലവ് നിങ്ങൾ റിസീവ് ചെയ്യാൻ പോകുന്നു. മേ ബി നിങ്ങളുടെ ആ ഒരു എന്താ ന്യൂ കണക്ഷൻ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ, ട്രൂ ലവ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെ വളരെ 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 കൂടുതലായിട്ട് കാണുന്നു. ഇറ്റ്സ് അപ് ടു 90% കാണുന്നുണ്ട്. സോ അങ്ങനെ ഇപ്പോൾ നോ കോൺടാക്ട് ആയിപ്പോയി പേഴ്സൺ തിരിച്ചു വരുന്നില്ല എന്നാണെങ്കിൽ ഡോണ്ട് വറി, വിഷമിക്കേണ്ട, ബിക്കോസ് നല്ല ഓപ്പർച്യൂണിറ്റി കടന്നു വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഹൗസ് ഹോൾഡ് ആ ഒരു സിറ്റുവേഷനിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നു. അല്ലെങ്കിൽ ഈവൻ ഇമ്പ്രൂവ്മെൻറ്റ് വന്നില്ലെങ്കിൽ നിങ്ങൾ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷൻ ഇവിടെ
ആവശ്യമുണ്ട് എന്നതാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ റീഡിംഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. താങ്ക് യു സോ മച്ച്. ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.